ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സിയാദ് അൽസബ. നമ്മളിന്ന് പുതിയ ഒരു സിനിമയുടെ ട്രെയിലർ റിയാക്ഷനാണ് ചെയ്യാൻ പോകുന്നത്. ഈ സിനിമയുടെ പേര് മണിയറയിലെ അശോകൻ എന്നാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, സ്റ്റേ ട്യൂൺഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ട്രെയിലറിലേക്ക് പോകാം. ട്രെയിലർ കണ്ടിട്ട് എന്താണ് ട്രെയിലറിൽ കാണിക്കുന്നത്, ആരൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. ഓക്കെ. മനുഷ്യന് കുറച്ച് സ്വസ്ഥത വരുമോ? എടി, പ്രായപൂർത്തിയായ ആൺമക്കളുടെ മനസ്സ് മനസ്സിലാക്കാൻ സ്നേഹസമ്പന്നനായ ഒരു അച്ഛന് മാത്രമേ സാധിക്കൂ. നിങ്ങളുടെ മോനെ കെട്ടിക്കാറായി. നമുക്ക് ഇതൊന്നും ആലോചിച്ചാലോ, അതവനല്ല തീരുമാനിക്കുന്നത്. പൊക്കമില്ല, നിറം ഇല്ല, കാണാനും കൊള്ളൂല. എനിക്കിത് ഇഷ്ടമല്ല, എന്നെ നിർബന്ധിക്കണ്ട. അവള് പറഞ്ഞു ശരിയായില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അശോകേട്ടൻ കിട്ടുന്ന കുട്ടി ഭാഗ്യവതിയാണ്. സംസാരിക്കാനില്ലേ? അവന്റെ കല്യാണം ഉടനെ നടത്തണം. ഇവനെ പോലെ ഒരു ഭർത്താവിന് കിട്ടിയത് കുട്ടിയുടെ ഭാഗ്യമാണ് ഞാൻ പറയൂ. ഇത് അശോകേട്ടൻ്റെ രണ്ടാം കേട്ടാണോ? അശോകേട്ടൻ പറ. അപ്പോൾ ഇതാണ് നമ്മൾ ഈ വീഡിയോയുടെ ട്രെയിലറിലൂടെ കണ്ടിരിക്കുന്നത്. അതായത് കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അശോകൻ എന്ന ടൈറ്റിൽ റോൾ ചെയ്തിരിക്കുന്നത് ഗ്രിഗറിയാണ്. പുള്ളിക്ക് ഒന്നിലധികം നായികമാരുള്ളതായിട്ട് കണ്ടു. നമ്മൾ കുറച്ചധികം പാട്ടുകളൊക്കെ ഇതിനകം തന്നെ ഹിറ്റാണ് സോഷ്യൽ മീഡിയയിൽ. ഓൾ എന്നുള്ള സോങ്, സിദ് ശ്രീറാം പാടിയിട്ടുള്ള ഓൾ എന്നുള്ള സോങ്, പിന്നെ അതുപോലെ ഉണ്ണിമായ എന്നുള്ള സോങ്, ദുൽഖറൊക്കെ പാടിയിട്ടുള്ളത്. അപ്പം ഇതിനോടകം തന്നെ ഈ പാട്ടുകളൊക്കെ ഹിറ്റാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷംസു സായിബ എന്നുള്ള പുതിയ ഒരു ഡയറക്ടറാണ് ഈ മൂവി ചെയ്യുന്നത്. പിന്നെ ദുൽഖർ സൽമാൻ ഒരു പ്രൊഡ്യൂസറായിട്ട് ആദ്യമായിട്ട് അനൗൺസ് ചെയ്ത മൂവി ഇതായിരുന്നു. ഫസ്റ്റ് മൂവി വരന ആവശ്യമുണ്ടെന്നുള്ള മൂവി ആദ്യം റിലീസായി. പക്ഷേ ആദ്യമായിട്ട് പ്രൊഡ്യൂസറായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്ന മൂവി ഇതായിരുന്നു, വേഫറർ ഫിലിംസ് എന്നുള്ള ഒരു ബാനറിൽ ഇതായിരുന്നു. അപ്പോൾ ഞാൻ വേറെ പല സ്ഥലങ്ങളിൽ വായിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയത് നമ്മുടെ കൊമേഡിയൻ ആക്ടർ ആയിട്ടുള്ള രമേശ് പിഷാരടി ചേട്ടനാണ് ഈ ടൈറ്റിൽ, ഈ മൂവിയുടെ ടൈറ്റിൽ സജസ്റ്റ് ചെയ്തത് എന്ന് ഞാൻ പല സ്ഥലത്ത് വായിച്ചപ്പോൾ മനസ്സിലായി. അപ്പോൾ ഒന്നിലധികം നായികമാരുണ്ട് ഇതിനകത്ത്. ജേക്കബ് ഗ്രിഗറി, ഗ്രിഗറിയാണ് ഇതിനകത്ത് ഹൈലൈറ്റ് റോൾ ആയിട്ട് ചെയ്യുന്നത്. അനുപമ പരമേശ്വരൻ ഉണ്ട്, കൃഷ്ണ ശങ്കർ ഉണ്ട്, ഷൈൻ ടോം ചാക്കോ ഉണ്ട്, അനുസിതാര ഉണ്ട്, സണ്ണി മേനുണ്ട്, ഒനിമ കശ്യപ് ഉണ്ട്, സുധീഷേട്ടനുണ്ട്, ശ്രീലക്ഷ്മി, വിജയരാഘവൻ ചേട്ടനുണ്ട്, ശ്രിത ഉണ്ട്, ദുൽഖർ സൽമാൻ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. ദുൽഖർ സൽമാൻ എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്തിരിക്കുന്ന എല്ലാ മൂവിയും മികച്ചതായിരുന്നു. അപ്പോൾ ഇതും ആ ഒരു ഗണത്തിൽപ്പെടുത്താൻ നമുക്ക് തോന്നുന്നു. പിന്നെ കുഞ്ചൻ ചേട്ടനുണ്ട്, കുറേ അധികം ക്യാരക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്. ഒന്നിലധികം നായികമാരും ഉണ്ട്. അപ്പോൾ അശോകൻ എന്ന നായകന് തേപ്പ് കിട്ടിയിട്ട് മറ്റുള്ള ആക്ട്രസിൻ്റെ അടുത്ത് പോകുന്നതും അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം തേച്ചിട്ട് പോകുന്നതും ഒരു ഡയലോഗ് പറയുന്നുണ്ട്. ഹൈറ്റില്ല, നിറവുമില്ല, അപ്പോൾ എനിക്ക് ഇയാളെ വേണ്ട എന്നുള്ള ഒരു ഡയലോഗൊക്കെ പറയുന്നുണ്ട് നായിക. സോ അത് ഒരു ഹൈലൈറ്റ് ഡയലോഗ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന പുള്ളിക്ക് മിക്കവാറും തേപ്പ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കുറച്ച് ഇഷ്യൂസ് ഇതിൻ്റെ പുറകിലുണ്ടെന്ന് തോന്നുന്നു. സോ അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ട്രെയിലറിൽ. കുറച്ച് നല്ല സീൻസിൻ്റെ നല്ലൊരു ഫീൽ ഗുഡ് മൂവി ആയിട്ട് തോന്നുന്നുണ്ട്. സോ ഈ മൂവി റിലീസ് ചെയ്യാൻ പോകുന്നത് നെറ്റ്ഫ്ലിക്സിലാണ്. ഇത് ഓഗസ്റ്റ് 31 റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ ആ ടൈമിൽ നമുക്ക് ഇത് കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ എന്തായാലും ചെയ്യാം. സോ ഇന്നത്തെ ട്രെയിലറിൻ്റെ റിയാക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതായത് ഇത് ഞാൻ ട്രെയിലർ കണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. സോ ഇതല്ലാതെ നിങ്ങൾ ഇതിനധികം വേറെ എന്തെങ്കിലും കാര്യങ്ങളും കൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ അതും കൂടെ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യണം. സോ അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
സോ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ബൈ ഫ്രം സിയാദ് അൽസബാ.